വിദ്യാപീഠ പുരസ്കാര ജേതാവും മലയാളത്തിന് ഏറെക്കുറെ നവീനമായ യാത്രാവിവരണ സാഹിത്യ ശാഖയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകുകയും ചെയ്ത എഴുത്തുകാരനാണ് എസ് കെ പൊറ്റക്കാട്. സഞ്ചാരകൃതികൾക്ക് പുറമെ നോവലുകൾ, ചെറുകഥാ സമാഹാരങ്ങൾ, കാവ്യസമാഹാരങ്ങൾ, നാടകങ്ങൾ എന്നിവയെല്ലാം രചിച്ച പൊറ്റക്കാട് താൻ ഒരു എഴുത്തുകാരനായി മാറാൻ ഇടയാക്കിയ സംഭവമാണ് ഞാൻ കഥാകാരനായ കഥ എന്ന അനുഭവക്കുറിപ്പിൽ പറയുന്നത്. പൊറ്റേക്കാട് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് ആ സംഭവം നടക്കുന്നത്. അക്ഷരജ്ഞാനമില്ലാത്ത വൃദ്ധയായ ഒരു സ്ത്രീ സ്ഥിരമായി ലേഖകന്റെ അടുത്ത് വന്നിരുന്നു. തന്റെ മകന്റെ മനസ്സിളക്കാൻ ലേഖകനെ കൊണ്ട് കത്തുകൾ എഴുതിക്കുക എന്നതായിരുന്നു ആ വൃദ്ധ മാതാവിന്റെ ഉദ്ദേശം. തന്റെ മകനെ പഠിപ്പിക്കാനും വളർത്താനുമൊക്കെയായി വളരെയേറെ കഷ്ടപ്പെട്ട അവർ ഉള്ളതെല്ലാം വിറ്റുപറക്കി മറ്റു വീടുകളിൽ പോയി വീട്ടുപണിയെടുത്ത് പഠിപ്പിച്ചാണ് തന്റെ മകനെ ഒരു ഉദ്യോഗസ്ഥനാക്കിയത്. എന്നാൽ ജോലിയും പണവുമെല്ലാം ആയപ്പോൾ ആ മകൻ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെ പ്രേമിച്ച് കല്യാണം കഴിക്കുകയും അവരോടൊപ്പം ദൂരെ താമസിക്കുകയുമാണ് ചെയ്തത്. അയാൾ ഇപ്പോൾ അമ്മയെ തിരിഞ്ഞു നോക്കാറില്ല. ഈ മകന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയാണ് ആ അമ്മ ലേഖകനെ കൊണ്ട് കത്തുകൾ എഴുതിപ്പിച്ച് അയക്കുന്നത്. കത്തെഴുതാനായി അവർ ഏതോ കടയിൽ നിന്ന് വാങ്ങിയ എഴുത്ത് കടലാസും പോസ്റ്റ് കവറുമായാണ് വരാറുള്ളത്. ഏറെ ആവശ്യമായിരുന്ന അവർ തപ്പിത്തടഞ്ഞ് കോണിപ്പടി കയറി തന്റെ റൂമിലേക്ക് വരുന്നതിന്റെ ഓർമ്മ ഏറെ നാൾ കഴിഞ്ഞിട്ടും മായാതെ പൊറ്റക്കാട്ടിന്റെ മനസ്സിലുണ്ട്. മകന് വേണ്ടി താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളും സഹിച്ച ത്യാഗങ്ങളും കരഞ്ഞുകൊണ്ട് ആ അമ്മ ലേഖകനെ എണ്ണി എണ്ണി പറഞ്ഞു കേൾപ്പിക്കും. ഇതെല്ലാം മകന് ഓർമ്മയുണ്ടോ എന്ന് കത്തിൽ എഴുതാൻ വേണ്ടിയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ആ മകനെ എന്നെ കണ്ടുകൂടാതായി, എന്നെ അവൻ കുഷ്ഠം പിടിച്ച പട്ടിയെ പോലെ ആട്ടിയോടിച്ചു എന്നും അവർ ലേഖകനോട് പറയുന്നു. ഈ സംഭവങ്ങളെല്ലാം മകന്റെ മനസ്സിളക്കാൻ തക്കവണ്ണം കത്തിൽ എഴുതണമെന്നും നിസ്സഹായയായ ആ അമ്മ അഭ്യർത്ഥിക്കുന്നു. എങ്കിലും ഇത്രയെല്ലാം നന്ദികേട് കാണിച്ചിട്ടും അമ്മയ്ക്ക് തന്റെ മകനോട് ഒട്ടും ദേഷ്യമില്ലായിരുന്നു. പക്ഷേ കഥ മുഴുവൻ കേട്ട ലേഖകൻ വികാരാധീനനാവുന്നു. അമ്മയോടുള്ള സഹതാപവും മകനോടുള്ള ദേഷ്യവും എല്ലാം മനസ്സിൽ പുകയുന്നു. അമ്മ തന്നോട് പറഞ്ഞതും സ്വന്തമായ ചിലത് കയ്യിൽ നിന്ന് ചേർത്തുമെല്ലാം ലേഖകൻ മകനുള്ള കത്തുകൾ തയ്യാറാക്കി. ഏറെ നാൾ ഇത് തുടർന്നു. ഒരുപാട് കത്തുകൾ എഴുതപ്പെട്ടു. ലേഖകന്റെ എഴുത്തിന്റെ ഗുണം കൊണ്ടാണോ അതോ ഭാര്യയുടെ ഇഷ്ടത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള ധൈര്യം വന്നതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മകൻ അമ്മയ്ക്ക് ഭാര്യ അറിയാതെ അല്പാൽപമായി പണം അയക്കാൻ തുടങ്ങി. തന്റെ എഴുത്താണ് ഇതിന് കാരണം എന്ന് വിശ്വസിച്ച ലേഖകന് അതിൽ ഏറെ അഭിമാനം തോന്നി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ മകൻ അമ്മയെ വന്ന് കണ്ടു. ആരാണ് എഴുത്തെല്ലാം എഴുതിയത് എന്ന് ചോദിച്ചപ്പോൾ ഒരു സ്കൂൾ കുട്ടിയാണെന്നാണ് അമ്മ പറഞ്ഞത്. ഇതുകൂടി അറിഞ്ഞപ്പോൾ ലേഖകന്റെ അഭിമാനം ഇരട്ടിയായി. ആ സന്തോഷം ഏറെ നാൾ അനുഭവിക്കാനുള്ള യോഗമില്ലാതെ അല്പനാളിനു ശേഷം അമ്മ മരണപ്പെടുന്നു. മുക്കാലും അന്ധയായിരുന്ന ആ വൃദ്ധയാണ് ചെറുകഥാ രചനയിലെ തന്റെ ആദ്യത്തെ ഗുരുനാഥ എന്ന് പൊറ്റക്കാട്ട് പറയുന്നു. ആ വൃദ്ധയുടെ മകന് താൻ അന്ന് എഴുതിയ കത്തുകളാണ് തന്റെ ആദ്യത്തെ ചെറുകഥകൾ എന്ന് ലേഖകൻ വിശ്വസിക്കുന്നു. തന്റെ ചെറുകഥാ രചനകൾ വായനക്കാരുടെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ലെന്ന് പൊറ്റക്കാട് പറയുന്നു. പക്ഷേ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. ദാരിദ്ര്യവും ദുഃഖവും മൂലം വാർദ്ധക്യകാലത്ത് കഷ്ടപ്പെട്ടിരുന്ന ഒരു മാതാവിന്റെ ചിത്രം തന്റെ വാക്കുകളിലൂടെ മകന് വരച്ചു കാണിക്കാനും അതിലൂടെ അയാളുടെ മനസ്സിളക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്ന വിശ്വാസം. ഈ മകനും ലേഖകനും മറ്റൊരു രീതിയിൽ പരിചയക്കാരായിരുന്നു. അങ്ങനെ ഏറെ വർഷങ്ങൾക്ക് ശേഷം പൊറ്റക്കാട്ട് ഈ മകനെ കണ്ടുമുട്ടുന്നു. കുടുംബവിശേഷങ്ങൾ അന്വേഷിച്ചപ്പോൾ സ്വഭാവദൂഷ്യം കൊണ്ട് ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വന്ന കാര്യം അയാൾ ലേഖകനെ അറിയിക്കുന്നു. അയാൾ ഏറെ ദുഃഖിതനായിരുന്നു. ഒരുപക്ഷെ അയാൾ തന്റെ അമ്മയുടെ വാക്കുകളെ ഓർത്ത് പശ്ചാത്തപിക്കുകയായിരിക്കും എന്ന് ലേഖകൻ ഊഹിക്കുന്നു. അമ്മ പണ്ടയച്ചിരുന്ന കത്തുകൾ അല്പം കൂട്ടിക്കലർത്തലുകളെല്ലാം ചേർത്ത് എഴുതി തയ്യാറാക്കിയിരുന്ന ആ സ്കൂൾ കുട്ടിയാണ് തന്റെ മുന്നിൽ നിൽക്കുന്ന പൊറ്റക്കാട്ടെന്ന് ആ മകന് അറിയില്ലായിരുന്നു. ആ സമയത്ത് ലേഖകന് സഹതാപവും ചിരിയും വരുന്നു. മകനെ പഠിപ്പിച്ച് ഉയർന്ന നിലയിലെത്തിക്കാൻ
ധാരാളം കഷ്ടപ്പാടുകൾ അനുഭവിച്ച മാതാവിനെ ഓർത്ത് സഹതാപവും ഭാര്യയുടെ നടപടി ദൂഷ്യം കണ്ടുപിടിക്കാൻ അവരുടെ മകന് 17 കൊല്ലം വേണ്ടി വന്നു എന്ന് ഓർത്തിട്ട് ഉള്ളിൽ ചിരിയും.